الحمد لله الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدًا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل بدعة ضلالة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون أعوذ بالله من الشيطان الرجيم يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما أعوذ بالله من الشيطان الرجيم إن الله يأمركم أن تؤدوا الأمانات إلى أهلها وإذا حكمتم بين الناس فحكم تحكموا بالعدل إن الله نعما يعظكم به إن الله كان سميعا بصيرا ബഹുമാന്യരായ സഹോദരന്മാരെ സഹോദരികളെ നമ്മളെയെല്ലാം സൃഷ്ടിച്ച് സംരക്ഷിക്കുന്ന അള്ളാഹുവിൻ്റെ അടുക്കലേക്കാണ് നമുക്ക് മടങ്ങിപ്പോകാനുള്ളത് എന്നതിനാൽ അവൻ്റെ കൽപ്പനകൾ വിധിവിലക്കുകൾ അറിഞ്ഞ് അംഗീകരിച്ച് അത് ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് മരണം വരെ വിശ്വാസിയായി നിലനിൽക്കണമെന്ന് ആദ്യമായി എല്ലാവരെയും ഉണർത്തുന്നു. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നതിൽ നിന്നും വിശ്വാസത്തിൽ നിന്നും നമ്മളെ വഴിതെറ്റിക്കുന്ന ചില കാര്യങ്ങളെപ്പറ്റിയാണ് കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചത്. എല്ലാ മനുഷ്യൻ്റെയും മനസ്സിൽ വികാരങ്ങളും വിചാരങ്ങളും ദേഷ്യവും കോപവും ഒക്കെ ഉണ്ടാകുമെങ്കിലും ചിലതെല്ലാം നമ്മൾ കടിച്ചമർത്തേണ്ടതും കുറേയൊക്കെ നമ്മൾ ക്ഷമിക്കേണ്ടതും എന്നാൽ നേരിൻ്റെയും ദീനിൻ്റെയും കാര്യത്തിൽ നമ്മൾ നമ്മളുടെ അനിഷ്ടവും കോപവും പ്രകടിപ്പിക്കേണ്ടതുമാണ്. ദീനിൻ്റെ കാര്യത്തിൽ കോപമില്ലാത്ത മക്കളെങ്ങനെ നടന്നാലും തൻ്റെ സുഹൃത്തുക്കളും തനിക്ക് കീഴിലുള്ളവരും എന്തൊക്കെയായിരുന്നാലും ദീന് വിട്ട് ആര് ജീവിച്ചാലും അവരോടൊന്നും പറയാൻ തോന്നാതെ ദുനിയാവിൻ്റെ താൽക്കാലികമായ ലാഭത്തിനു വേണ്ടി മനുഷ്യന്മാർ തമ്മിലുള്ള അസൂയയും പകയും വിദ്വേഷങ്ങളും ഭാരവെപ്പും അതിനോടനുബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും എത്രയോ നടന്നു വരുന്നു നമുക്കറിയ എല്ലാ മേഖലകളിലും. അത് ദീനിനും നമ്മുടെ വിശ്വാസത്തിനും എതിരാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും മറ്റൊരാളെ പറ്റിയുള്ള വെറുപ്പുണ്ടാകാൻ സാധ്യതയുള്ള കാര്യങ്ങളൊന്നും നിങ്ങളെന്നോട് പറയരുതെന്നും ഞാൻ നിങ്ങളെ കാണുമ്പോൾ ഒരു സുരക്ഷിതമായ മുൻധാരണയില്ലാത്ത മനസ്സോടുകൂടി നിങ്ങളിലേക്ക് ഇറങ്ങി വരാനാണ് ആഗ്രഹിക്കുന്നതെന്നും എനിക്ക് പഠിപ്പിച്ച കാര്യം നമ്മളൊക്കെ കേട്ടു. സഹോദരങ്ങളെ, ദീൻ എന്ന് പറയുന്നത് നമ്മളെ ഇബാദത്തുകളിലും ദിക്റുകളിലും മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല എന്ന് നമുക്കറിയാം. ഒരു ദീനിയായി മതപരമായി അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മാർഗത്തിൽ ജീവിക്കുക എന്നാൽ നമ്മൾ അഞ്ചു നേരം നമസ്കരിക്കുന്നു, നോമ്പ് നോൽക്കുന്നു, സക്കാത്ത് കൊടുക്കുന്നു, ഹജ്ജ് ചെയ്യുന്നു, ഒരുപാട് ദിക്റുകളും തസ്ബീഹുകളും ചൊല്ലുന്നു എന്നത് മാത്രമല്ല ദീൻ. നേരെ മറിച്ച് നമുക്കിടയിലുള്ള ബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, സൗഹൃദ ബന്ധങ്ങൾ, എല്ലാ മനുഷ്യരോടുമുള്ള, എല്ലാ ജീവജാലങ്ങളോടുമുള്ള ബന്ധങ്ങളിലടക്കം നമ്മുടെ ഈമാനും ഇസ്ലാമും ദീനും നിലനിർത്തേണ്ടതുണ്ട് നമ്മൾ. അതിനെയാണ് അമാനത്ത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഖുർആനും നമ്മളെ പഠിപ്പിച്ചത്. يا ايها الذين امنوا لا تخونوا الله والرسول وتخونوا اماناتكم وانتم تعلمون വിശ്വാസികളെ, അല്ലാഹുവിനെയും അല്ലാഹുവിന്റെ റസൂലിനെയും നിങ്ങൾ വഞ്ചിക്കരുത്. പഠിച്ചവനെ വഞ്ചിക്കാൻ നമുക്ക് കിട്ടൂല. നമുക്ക് വഞ്ചിക്കാൻ നമ്മളെ ചങ്ങാതിമാരെ സുഹൃത്തുക്കളെയൊക്കെ കിട്ടുള്ളൂ, ബുദ്ധിയുള്ളവനെ വഞ്ചിക്കാൻ നമുക്ക് കഴിയില്ല. ഇനി ബുദ്ധി ഉണ്ടായാൽ പോലും മനുഷ്യന്മാരെ നമുക്ക് വഞ്ചിക്കാൻ, അതിലേറെ ബുദ്ധി ഉണ്ടായാൽ നമുക്ക് സാധിക്കും. എന്നാൽ നമ്മളെ റബ്ബിനെ വഞ്ചിക്കാൻ നമുക്ക് എങ്ങനെ കഴിയാം? നമ്മളുടെ കൂട്ടത്തിലില്ലാത്ത, നമ്മിൽ നിന്ന് ഒഫാത്തായി പോയ റസൂലിനെ വഞ്ചിക്കാൻ എങ്ങനെ കഴിയാം? അള്ളാഹു പറയുന്നതില്ല, തഖൂനുല്ലാഹു വറസൂൽ, അള്ളാഹുവിനെയും റസൂലിനെയും വഞ്ചിക്കരുത് എന്ന്. വതഖൂനു അമാനാതികും, നിങ്ങളെ അല്ലാഹു തആല ഏൽപ്പിച്ച അമാനത്തുകളെയും വഞ്ചിക്കരുത്. വഅന്തും തഅലമൂൻ, അറിഞ്ഞുകൊണ്ട്. അപ്പൊ ഈ വഞ്ചന നമ്മുടെ സമൂഹത്തിൽ കാണുന്ന ചതിയും വഞ്ചനയും അല്ല. അല്ലാഹുവിൽ വിശ്വസിച്ചു എന്ന് പറയുകയും ആ വിശ്വാസത്തിന്റെ തേട്ടത്തിനനുസരിച്ച്, താല്പര്യത്തിനനുസരിച്ച് ജീവിക്കാതിരിക്കുകയും ചെയ്യുന്നതിനെയാണ് അല്ലാഹുവിനെ വഞ്ചിക്കുന്നത്. മുഹമ്മദ് റസൂലുള്ളാ, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ എന്ന് പറയുകയും ആ മുഹമ്മദ് റസൂലുള്ളയുടെ തേട്ടത്തിനനുസരിച്ച് ജീവിക്കാതിരിക്കുന്നതിനാണ് പ്രവാചകനെ, റസൂലിനെ വഞ്ചിക്കുക എന്ന് പറയുന്നത്. അല്ലാഹു തആല നമ്മളിൽ ഏൽപ്പിച്ച ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. നമ്മുടെ ജോലിയാവട്ടെ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലെ നമ്മുടെ സ്റ്റാറ്റസ്, പിതാവ്, മാതാവ്, മക്കള്, ഭാര്യ, ഭർത്താവ്, നാട്ടിലുള്ള ഒരു മുതിർന്ന ആള്, അല്ലെങ്കിൽ ഒരു കാര്യം ഏൽപ്പിക്കപ്പെട്ടയാള്, ഒരു സമൂഹത്തിന്റെ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടയാള്, ഇതൊക്കെ നമ്മുടെ അമാനത്തുകളാണ്. മറ്റുള്ള ജീവജാലങ്ങളോട് വരെ നമുക്ക് അമാനത്തുണ്ട്. ഒരു വിശ്വാസി എന്ന് പറയുമ്പോൾ അവന് ജീവജാലങ്ങളോട് വരെ ബാധ്യതയുണ്ടെന്നാണ് റസൂലുള്ള പഠിപ്പിച്ചത് നമ്മളെ. ഒരു പൂച്ച ദാഹിച്ച് വിശന്ന് വന്നപ്പോ അതിന് ആഹാരവും വെള്ളവും കൊടുക്കാതെ കെട്ടിയിട്ടതിന്റെ പേരിൽ ഒരാൾ നരകത്തിൽ കടക്കാൻ കാരണമായി എന്നും, ദാഹിച്ച് വലഞ്ഞു വന്ന ഒരു പട്ടിക്ക് വെള്ളം കൊടുത്തതിന്റെ പേരിൽ അവന് സ്വർഗസ്ഥനായി എന്നൊക്കെ റസൂലുള്ള പഠിപ്പിച്ചത് മനുഷ്യന്റെ സമൂഹത്തിൽ മനുഷ്യരോട് മാത്രമല്ല, അവന്റെ തൊഴിൽ സ്ഥാപനങ്ങളോട്, അവൻ ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങളോട്, സമൂഹത്തിനോടടക്കം, ജീവജാലങ്ങളോടടക്കം നമുക്ക് ബാധ്യതയുണ്ട് എന്ന. ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ, അല്ലാഹു തആല അമാനത്തുകളെ അതിന്റെ ഉത്തരവാദപ്പെട്ടവരിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കണം, നിങ്ങളത് നിർവഹിച്ചു കൊടുക്കണം എന്ന് അല്ലാഹു കൽപ്പിച്ചിരിക്കുന്നു. അവൻ കൽപ്പിച്ചു കൊണ്ടേയിരിക്കുന്നു. നല്ല നീതിപൂർവം നിങ്ങൾ ജനങ്ങൾക്കിടയിൽ വിധി നടത്തണം എന്നും,
നിങ്ങളോട് അല്ലാഹു തആല കൽപ്പിച്ചിരിക്കുന്നു ഇദാ ഹകംതും ബൈനന്നാസി അൻ തഹ്കുമു ബിൽ അദൽ ഇന്നല്ലാഹ നിഇമാ യഅദുക്കും ബി. അല്ലാഹു നിങ്ങൾക്ക് നൽകുന്ന ഉപദേശം നിങ്ങളുടെ ഇഹപര നന്മക്ക് എത്രയോ നല്ലതാണ്. ഇന്നല്ലാഹ കാന സമീഅൻ ബസീറ, നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നു പറയുന്നു ഒക്കെ അല്ലാഹു തആല കേൾക്കുകയും കാണുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് സഹോദരങ്ങളെ. അപ്പൊ ഈ ഒരു അമാനത്തിന് വിരുദ്ധമായിട്ടുള്ള മനുഷ്യ ബന്ധങ്ങളിലെ, കുടുംബ ബന്ധങ്ങളിലെ, വ്യക്തി ബന്ധങ്ങളിലെ തകർച്ച നമ്മുടെ വിശ്വാസത്തിൻ്റെ എതിരാണ്. മനുഷ്യനെപ്പോഴും ഒരുപാട് കാലം ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നു നമ്മളൊക്കെ, ആയുരാരോഗ്യത്തോടുകൂടി ഒരുപാട് ആയുസ്. പക്ഷേ ആ ആഗ്രഹം ഉണ്ടെങ്കിലും നമ്മുടെ മുമ്പിൽ ഒരു ഭീഷണിയുണ്ട്, ഏത് സമയത്തും മരിച്ചേക്കാം എന്നൊരു ഭീഷണി നമ്മളെ നിലനിൽക്കുന്നുണ്ട്. നല്ല സമൃദ്ധമായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, ഏത് സമയത്തും നമ്മുടെ ലാഭവും നമ്മുടെ വരുമാനങ്ങളും നഷ്ടപ്പെടാം എന്ന ഒരു ഭീഷണി നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അലിജിബ് നബി താലിബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അയ്യ യൗമൈനി മിനൽ മൗതി അഫിർ യൗമ ഖുദ്ദർ അം ലം യുഖദ്ദർ. എന്റെ ജീവിതത്തിൽ എന്നാണ് ഞാൻ മരണത്തിൽ നിന്ന് ഓടിപ്പോകുക, മരിക്കാതിരിക്കാനുള്ള ശ്രമങ്ങൾ എന്ന് നടത്തണം ഞാൻ, ആ മരണം അല്ലാഹു തആല എനിക്ക് വിധിച്ച ദിവസം അതിൽ നിന്ന് ഓടിപ്പോകാൻ ഞാൻ ശ്രമിക്കണമോ, അതല്ല വിധിക്കാത്ത ദിവസം ഞാൻ അതിൽ നിന്ന് ഓടിപ്പോകണമല്ലോ എന്ന ചിന്ത കൊണ്ട് വിഷമിക്കണമോ, രണ്ടും കാര്യമില്ല. അലി റളിയല്ലാഹു അൻഹു പറയുന്നത് യൗമലം യുഖദ്ദർ ലാ അർഹബുഹു, മരണം എനിക്ക് വിധിക്കാത്ത ദിവസം എനിക്കൊരിക്കലും ഭയപ്പെടേണ്ടതില്ല, ഞാൻ പേടിക്കുന്നില്ല. മരണം എനിക്ക് വിധിക്കപ്പെട്ട ദിവസമാണെങ്കിൽ ഞാൻ ഓടിപ്പോയത് കൊണ്ട് രക്ഷയുമില്ലല്ലോ. അലി ബിൻ അബി താലിബ് ഇസ്ലാമിക സാമ്രാജ്യത്തിന്റെ നാലാമത്തെ ഖലീഫയായി കൂഫ ആസ്ഥാനമാക്കി മരിക്കുമ്പോ അദ്ദേഹം സുബഹി നമസ്കാരത്തിന് ജനങ്ങളുടെ ആദരണീയനായ ഖലീഫ പള്ളിയിലേക്ക് വരുമ്പോ കൊല്ലപ്പെടുകയാണ് ചെയ്തത്. അന്നായിരുന്നു അദ്ദേഹത്തിന്റെ മരണം എന്ന് വിളിച്ചത്. ഖലീഫയായിട്ടും അതിനുള്ള സംരക്ഷണ സംവിധാനങ്ങൾ ഉണ്ടായിട്ടും അദ്ദേഹം മരിച്ചു. എന്നാൽ അതിലേറെ ദുരന്തപൂർണമായ സംഭവങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ മരണം മുന്നിൽ കണ്ടിട്ടും അദ്ദേഹം ജീവിക്കുകയും ചെയ്തു. അതാണ് അദ്ദേഹത്തിന്റെ ആ ഒരു വചനം, മരണം നമുക്കുള്ള വിധിക്കാത്ത ദിവസമാണോ, പേടിക്കേണ്ട ഒരു കാര്യമില്ല, വിധിച്ച ദിവസമാണോ, പേടിച്ചിട്ട് ഒരു ഉപകാരവും ഇല്ല, നേരെ മറിച്ച് അവധി എത്തിക്കഴിഞ്ഞാൽ ഒരു നാഴിക നേരം പോലും മുന്നോട്ടോ പിന്നോട്ടോ അല്ലാഹു തആല മാറ്റിവെക്കുകയില്ലെന്ന് അല്ലാഹു തആല നമ്മൾ പഠിപ്പിച്ചു. അപ്പൊ സഹോദരന്മാരെ, നമ്മൾ വേണ്ടത് മരണത്തിന്റെ മുമ്പ് അതെന്നാവട്ടെ എന്നാവട്ടെ നമ്മൾ സമൂഹത്തിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായി ജീവിക്കുകയും അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും വജിക്കാതിരിക്കുകയും ചെയ്യുക, അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായി ജീവിക്കാതിരിക്കുക, അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയിൽ ഒരു കുറവും വരുത്താതിരിക്കുക. അള്ളാഹു സൃഷ്ടികളോട് പ്രാർത്ഥിക്കരുതെന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അതിൽ നിങ്ങൾ ആ വിഷയത്തിൽ ആരെന്തൊക്കെ നമ്മളെ പറഞ്ഞു പഠിപ്പിച്ചാലും സൃഷ്ടികളോട് പ്രാർത്ഥിക്കാതിരിക്കുക. അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യ നമ്മളെ റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട്, അത് കഴിയുന്നത്ര നമ്മളെ ജീവിതത്തിൽ നമ്മൾ പുലർത്താൻ ശ്രമിക്കുക എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തുകൂടി ഒരു ജനാസ, ഒരു മനുഷ്യന്റെ മയ്യത്ത് കബറടക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നത് നബിയും സഹാബിമാരും ഇരിക്കുമ്പോൾ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവരറിഞ്ഞ അറിയുന്ന ഒരാൾ തന്നെയാണ്. അപ്പൊ ആ സന്ദർഭം ഉപയോഗപ്പെടുത്തി നബി അവരൊരു കാര്യം പഠിപ്പിക്കുന്നുണ്ട്. നബി പഠിപ്പിക്കുമ്പോഴൊക്കെ ഒരു വിഷയത്തിന് ഒരു സാഹചര്യവും സന്ദർഭവും എപ്പോഴാണോ കിട്ടുന്നത് അപ്പോൾ അതാണ് പഠിപ്പിക്കുന്നത്. അത് കൂടുതലും മനുഷ്യന്റെ മനസ്സിൽ പതിയും എന്നതാണ് അതിൻ്റെ നബിയുടെ ആ ഒരു തൈലീം, നബിയുടെ ആ അധ്യാപനത്തിന്റെ പ്രത്യേകത. മയ്യത്ത് കൊണ്ടുപോവുകയാണ്, എല്ലാവരും വളരെ ദുഃഖഭാരത്തോടുകൂടി അദ്ദേഹത്തിന്റെ കൂടെ അങ്ങനെ പോവുകയാണ് ജനാസ സംസ്കരിക്കാൻ വേണ്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുസ്തറീഹുൻ വ മുസ്തറാഹുൻ മിൻഹു. പൊതുകാര്യമാണ്, അദ്ദേഹത്തിനെ പറ്റി എല്ലാം പറയട്ടെ,
മുസ്തരീഹുൻ മുസ്തറാഹുൻ മിൻഹു. ചില ആളുകൾ മരിക്കുമ്പോൾ അവർക്ക് ജീവിതത്തിൽ വിശ്രമമാണ്. ചില ആളുകൾ മരിച്ചാൽ മറ്റുള്ളവർക്ക് വിശ്രമമാണ്. അയാളുടെ കാര്യത്തിൽ സാഹിബിമാർക്ക് അത് മനസ്സിലായില്ല പെട്ടെന്ന്. നബിയുടെ ചെറിയ വാചകങ്ങളിലുള്ള വലിയൊരാശയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, വമൽ ഖാലു യാ റസൂലല്ലാഹ് വമൽ മുസ്തരീഹു വമൽ മുസ്തറാഹു മിന്നു. എന്താണ് മുസ്തരീഹ്, എന്താണ് മുസ്തറാഹു മിന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ചില ആളുകളൊക്കെ മരിച്ചാൽ, ബുഖാരി മുസ്ലിമും ധരിച്ചൊരു വചനമാണ്, ചില ആളുകൾ മരിക്കുന്നതോടുകൂടി ജീവിതത്തിലെ പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും കുടുംബം പ്രാരാബ്ദങ്ങൾ അങ്ങനെയുള്ള ഒരുപാട് എല്ലാവർക്കും ഉണ്ടല്ലോ പ്രയാസങ്ങളൊക്കെ. നമുക്കൊക്കെ എന്തെങ്കിലും തരത്തിൽ ഈ കാണുന്ന മുഖത്ത് കാണുന്ന പുഞ്ചിരിയോ ഈ ബാഹ്യമായ അവസ്ഥക്കപ്പുറം ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങൾ നിറവേറ്റപ്പെടേണ്ടതുണ്ട്, ഒരുപാട് പ്രയാസങ്ങളുണ്ട്. സ്വാഭാവികമാണ്, അങ്ങനെ തന്നെയാണ്. ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ കബദ്, ത്യാഗത്തിന്റെ തീച്ചൂളയിലാണ് നാം മനുഷ്യനെ സൃഷ്ടിച്ച് ഭൂമിയിലേക്ക് അയച്ചത്. അങ്ങനെ തന്നെയാണ് മനുഷ്യൻ. പുതിയും ചിന്തയൊക്കെ ഉണ്ടാകുമ്പോൾ പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടാകും. അപ്പൊ അങ്ങനെയുള്ള പ്രയാസം പിടിച്ച ജീവിതത്തിൽ നിന്ന് മുസ്തരീഹ്, എല്ലാം വിശ്രമമായി ഉള്ള ജീവിതം നന്നായി ജീവിച്ച് എല്ലാവരോടും അസൂയയില്ലാത്ത, പകയില്ലാത്ത, പഠിച്ചവനെ എതിർക്കാത്ത, റസൂലിനോട് വിരോധം പറയാത്ത, അതുപോലെ തന്നെ ജനങ്ങൾക്ക് ഒരിക്കലും ഉപദ്രവം ഉണ്ടാവാത്ത ആ ഒരു മനുഷ്യൻ ജീവിച്ച് ആ കുറെ കാലം ജീവിച്ച് മരിക്കുമ്പോൾ അദ്ദേഹത്തിന് ആ ഖബർ ഒരു വിശ്രമ കേന്ദ്രമാണ്. അതാണ് മുസ്തരി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. എന്നാൽ വൽ മുസ്തറാഹു മിൻഹു, ചില ആളുകൾ മരിച്ചാൽ ജനങ്ങളിൽ നിന്ന് ജനങ്ങൾക്ക് ആ ഒരു ശല്യം ഒഴിഞ്ഞു കിട്ടി അദ്ദേഹത്തിൽ നിന്ന് ജനങ്ങൾ വിശ്രമിക്കും, അദ്ദേഹത്തിന്റെ കാര്യത്തിൽ നിന്ന് ജനങ്ങൾ വിശ്രമിക്കും എന്നാണ് റസൂലുള്ള പഠിപ്പിച്ചത്. ഇതിൽ നമ്മൾ ആരാണ്? നമ്മളെപ്പോഴും നമ്മളെ വാക്ക്, പ്രവൃത്തി, നമ്മളെ ബന്ധങ്ങൾ, നമ്മളെ നാട്ടിലുള്ള ഇടപാടുകൾ, നമ്മൾ ജനങ്ങളോട് ചെയ്യുന്ന കാര്യങ്ങൾ, ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ, ഇതിൽ നമ്മൾ തീരുമാനിക്കേണ്ട ഒരു കാര്യം അതാണ്. ഏതായിരുന്നാലും ജീവിതത്തിൽ മുസ്തരീഹാവണമെന്നാണ്. അതായത് ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് എല്ലാം രക്ഷപ്പെട്ട് കിട്ടുന്ന ഒരു അവസ്ഥ നമുക്കുണ്ടാവണം. ഖുർആൻ അവരെ പറ്റി പഠിപ്പിക്കുന്നത് ഒരു മനുഷ്യന്റെ അവസാനത്തെ പ്രാർത്ഥന അൽഹംദുലില്ലാഹ്. ആ അവസാനം അവൻ പറയുകയാണ് അൽഹംദുലില്ലാഹ്, കുടുംബത്തെ പറ്റിയുള്ള, കൂട്ടുകാരെ പറ്റിയുള്ള, സമ്പത്തിനെ പറ്റിയുള്ള, കിട്ടാത്ത കാര്യങ്ങളെ പറ്റിയുള്ള എല്ലാ ദുഃഖങ്ങളും ഇല്ലാതെയാക്കി തന്ന അള്ളാഹുവിനാണ് സർവസ്തുതിയും. കാരണം മരണത്തോടുകൂടി എല്ലാം വിശ്രമത്തിലായിട്ട് നമ്മൾ നീങ്ങി. ഇന്ന റബ്ബന ലഗഫൂറും ഷക്കൂർ, ജീവിതകാലത്ത് എന്തെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു തആല പൊറുക്കുന്നവനാണെന്ന പ്രതീക്ഷയുണ്ട്. അള്ളാഹു എന്നോട് നന്ദി കാണി, നന്ദി ചെയ്യും എന്നുള്ള പ്രതീക്ഷയുമുണ്ട്. ഞാൻ ചെയ്ത നന്മക്ക് അള്ളാഹു നന്ദി ചെയ്തുകൊണ്ട് പ്രതിഫലം നൽകുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. ദുഃഖങ്ങളുടെ ഭാരങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞു കിട്ടിയല്ലോ അൽഹംദുലില്ലാ. അല്ലദീ അഹല്ലനാ ദാറൽ മുഖാമ, ഇനി എന്നെന്നും ജീവിക്കാനുള്ള പരലോകത്തേക്ക് എന്നെ കൊണ്ടിറക്കിയ ആ അള്ളാഹുവിനാണ് സർവസ്തുതിയും. മിൻ ഫളിഹി, അവന്റെ ഔദാര്യം കൊണ്ട്. ലാ യമസ്സുനാ ഫീഹാ നസബുൻ, ആ പരലോക ജീവിതത്തിൽ നമുക്കൊരിക്കലും ഒരു പ്രയാസം ബാധിക്കുകയില്ല. വലാ യമസ്സുനാ ഫീഹാ നഹൂബ്, ഒരു അവർ അനാവശ്യങ്ങളും ബാധിക്കാത്ത സ്വസ്ഥ സുഖസ്വസ്ഥമായ ഒരു ജീവിതത്തിൽ എത്തിച്ചേർന്ന അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്ന് പറയുന്ന ഒരു നല്ല മുസ്തരീഹ് ജീവിതം ആശ്വസിച്ച് കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് വരും എന്നാണ് നബി പഠിപ്പിച്ചത്. ആ മയ്യത്ത് കൊണ്ടുപോകും ചില മനുഷ്യന്മാർ അങ്ങനെയാണ്. അതിനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ജീവിതകാലത്ത് പഠിച്ചവനോടുള്ള ഉത്തരവാദിത്തം എല്ലാവർക്കും പൂർണ്ണമായി ചെയ്യാൻ കഴിയില്ലെങ്കിലും ശിർക്ക് ജീവിതത്തിൽ വരാതിരിക്കാം. റബ്ബേ അല്ലാഹുമ്മ റബ്ബനാ എന്നതിൻ്റെ അപ്പുറം
പഠിച്ചവനല്ലാത്ത ഒരു പ്രവാചകനെയും ഒരു നബിയെയും ഒരു മുർസലിനെയും ഒരു ഒലിഹിനെയും ഒരു സാലിഹിനെയും പ്രാർത്ഥിക്കരുതെന്നാണ് അല്ലാഹു തആല ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ജീവി ആ ഷഹാദത്ത് കരിമ കൊണ്ട് നമ്മളെ പഠിപ്പിച്ചു. മുഹമ്മദ് റസൂലുള്ളാഹി എന്ന രണ്ടാമത്തെ ഷഹാദത്ത് കൊണ്ട് നമ്മുടെ ദീന്, നമ്മുടെ ആചാരങ്ങൾ, നമ്മുടെ നടപടികൾ, നമ്മുടെ നിലപാടുകൾ അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചതിനനുസരിച്ച് കഴിയുന്നത്ര നമ്മൾ ജീവിതത്തിൽ പാലിക്കുക. തെറ്റു വന്നാൽ അതിന് പശ്ചാത്തപിച്ച് മടങ്ങുക. ജനങ്ങൾക്ക് ജീവിക്കുന്ന കാലം അത്രയും ഒരു നല്ല വാക്കുകൊണ്ട്, ഒരു പ്രവർത്തനം കൊണ്ട്, ഒരു മുറുക്ക് പച്ചവെള്ളം കൊണ്ട്, അല്ലെങ്കിൽ ഒരു ഭക്ഷണം കൊണ്ട് എങ്ങനെയൊക്കെ ജനങ്ങൾക്ക് ഉപകാരം ചെയ്യാൻ കഴിയുമോ, ശത്രുവിനും മിത്രത്തിനും അങ്ങനെയുള്ള ഉപകാരം ചെയ്ത് ജീവിക്കുന്നവൻ എത്ര ക്ലേശകരമായ ഭൗതിക ജീവിതമാണെങ്കിലും മരണം അവന് ഇസ്തിറാഹത്താണ്, സമാധാനമാണ്, അവരലങ്കാരമാണ്, അങ്ങനെയുള്ള മുസ്തലിഹുകളിൽ ആയി തീരണമെന്നാണ് ആ ജനാസ കൊണ്ടുപോകുമ്പോൾ റസൂലുള്ള പഠിപ്പിച്ചത്. അല്ലാഹു ആ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ وعلى من اتبعهم بإحسان إلى يوم الدين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സഹോദരങ്ങളെ, നമ്മൾ മുസ്തനീഹുകളാണ്. മരണം നമ്മുടെ ജീവിതത്തിന്റെ വിശ്രമമാവണം. അപ്പോൾ നമ്മൾ ക്ഷമിക്കേണ്ടത് ക്ഷമിക്കണം, ഉറച്ചു നിൽക്കേണ്ടത് ഉറച്ചു നിൽക്കണം. റബ്ബിനോടുള്ള ആരാധനയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാതിരിക്കണം. എത്ര വലിയ സാഹചര്യങ്ങളും ചുറ്റുപാടുകളും കൂട്ടുകാരും ചങ്ങാത്തവും ഉണ്ടെങ്കിലും അള്ളാഹുവിനെ മറക്കുന്ന കൂട്ടുകാരും സാഹചര്യങ്ങളും രാഷ്ട്രീയവും മതവും ഒന്നും നമുക്ക് ഉണ്ടായിക്കൂടാ. നേരെ മറിച്ച് സന്മാർഗത്തിന്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കണം. ജനങ്ങളിൽ നിന്ന് എത്ര വലിയ ഉപദ്രവങ്ങളും പ്രയാസങ്ങളും ഉണ്ടെങ്കിലും പ്രതികാര ബോധമില്ലാതെ അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ വിട്ടുവീഴ്ചയോടുകൂടി ജീവിക്കാൻ തയ്യാറാവണം. അതുപോലെ തന്നെ ജീവിതത്തിൽ അള്ളാഹുവിന് നന്ദി ചെയ്തുകൊണ്ട്, ജനങ്ങൾക്ക് ഉപകാരങ്ങൾ ചെയ്തുകൊണ്ട്, ജനങ്ങളുടെയും അള്ളാഹുവിൻ്റെയും തൃപ്തിക്ക് വേണ്ടി ജീവിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് മുൻഗണന നൽകിക്കൊണ്ട് ജീവിക്കുന്ന ഒരു മുസ്തലീഹുകളായിരിക്കണം. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മറ്റൊരാൾ എന്നാൽ തോന്നിവാസികളായി ജീവിക്കുന്ന ചില മനുഷ്യന്മാർ മരിച്ചു പോകാറുണ്ട്, ഈ കട്ടിലിൽ ഇങ്ങനെ കൊണ്ടുപോകാറുണ്ട്. അവർ മുസ്തറാഹു മിൻഹു ആണ്. അവർ മരിച്ചതോടുകൂടി ജനങ്ങൾക്ക് ആ ശല്യം തീർന്നു കിട്ടി. അവരുടെ ഉപദ്രവം അത്ര പ്രയാസകരമായിരുന്നു, സഹിക്കാൻ കഴിയുന്നില്ല പലർക്കും അവരുടെ ഉപദ്രവങ്ങൾ, അയാളുടെ വാക്കുകൾ, അവരുടെ പ്രവർത്തനങ്ങൾ, അവരുടെ നിലപാടുകൾ, അവരുടെ സമീപനങ്ങൾ കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടിയിരുന്നു. നമ്മൾ പറയുന്നു മരിച്ചു കിട്ടി. ഒരിക്കലും കീഴ്പ്പെടുത്താൻ കഴിയാത്ത ഒരു വിഷപ്പാമ്പ് അതിനെ എല്ലാവരും കൂടി അടിച്ചൊതുക്കിയപ്പോ അൽഹംദുലില്ല ചത്ത് കിട്ടിയല്ലോ എന്ന് പറയുന്ന പോലെ മനുഷ്യന്മാര് മരിച്ചു കിട്ടിയല്ലോ. വല്ലാത്തൊരു ഉപദ്രവമായിരുന്നു അയാളെ കൊണ്ടെന്ന് തൻ്റെ കുടുംബങ്ങൾ, തൻ്റെ ഭാര്യാമക്കൾ, തൻ്റെ നാട്ടുകാർ, തൻ്റെ സമൂഹം, ഈ നാട്ടിന് അയാൾ ഉപദ്രവകരമായിരുന്നു, ഈ നാട്ടിൽ ഫിത്നയായിരുന്നു, ആളുകളെ പേപ്പിച്ചിരുന്നു, കള്ളിൻ്റെയും കഞ്ചാവിൻ്റെയും ഉടമയായിരുന്നു, കത്തി കുത്തും തോന്നിവാസങ്ങളും ഉണ്ടാക്കുന്നയാളായിരുന്നു. അതുകൊണ്ട് ശല്യം തീർന്നു കിട്ടിയല്ലോ എന്ന് പറയുന്ന അതാണ് മനുഷ്യന്മാരും നാടും മരങ്ങളും അതുപോലെ തന്നെ മൃഗങ്ങളും അടക്കം രക്ഷപ്പെടുത്ത്
ചില മരിച്ചു കിട്ടിയാൽ രക്ഷപ്പെടും എന്ന് പറയുന്നത്. ആ മുസ്തറാഹമിന്നു ആവരു എന്ന ഒരു ജനാസ മുന്നിൽ വെച്ചുകൊണ്ട് റസൂലുള്ള പഠിപ്പിച്ചു, നാം സ്വയം ചിന്തിക്കുക, നാം നമ്മിലേക്ക് തന്നെ മടങ്ങുക. മൻ അഹബ്ബ ഇന്നല്ലദീന ഖാലു റബ്ബനല്ലാഹു സുമ്മസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായിക്ക, ഞങ്ങളുടെ റബ്ബ് അല്ലാഹുവാണെന്ന് പ്രഖ്യാപിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവർ, തതനസ്സലു അലൈഹിമുൽ മലായിക്ക, അവരുടെ മേൽ മരണസമയത്ത് മലക്കുകൾ ഇറങ്ങി വരും. അല്ലാ തഖാഫു വലാ തഹസനു വഅബ്ശിറു ബിൽ ജന്നത്തിൽ കുന്തും തുഅദു, ഭയപ്പെടേണ്ട, ദുഃഖിക്കണ്ട, നിങ്ങൾക്ക് നല്ലൊരു ജീവിതം, നിങ്ങൾ ഈ ഹലോകത്ത് ജീവിച്ചത് കൊണ്ട് നിങ്ങൾക്ക് സ്വർഗമുണ്ടെന്ന് സന്തോഷത്തോടുകൂടി മരിക്കുക എന്ന് മലക്കുകൾ പറയുമെന്ന് അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ നമ്മളെ അള്ളാഹു ഉൾപ്പെടുത്തുകയും ജനങ്ങൾക്കിടയിൽ ശല്യക്കാരനല്ലാതെ വാക്കുകൊണ്ട് പ്രവർത്തനങ്ങൾ കൊണ്ട് ഗീബത്തും നമീമത്തും വസുവയും പകയും അക്രമങ്ങളും കൊണ്ട് മനുഷ്യർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നവരല്ലാതെ നല്ലവരായി ജീവിച്ച് മരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാവട്ടെ. ആ നിലക്ക് വിശ്വാസത്തെ അതിൻ്റെ വാചകത്തിൽ മാത്രം, ശഹാദത്ത് കലിമയിൽ മാത്രം നിലനിർത്താതെ ജീവിതത്തിലും കൂടി നിലനിർത്താൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.